ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ ബജ്ജി. അത് എങ്ങനെയാണ്? അതിനുവേണ്ടി ഞാൻ മൂന്ന് വഴുതനങ്ങ എടുത്തു. വഴുതനങ്ങ നമുക്ക് അരിയാം. കനം കുറച്ചരിയണം. ഇങ്ങനെ നമുക്ക് ഈ വഴുതനങ്ങ മുഴുവനും ഇതേമാതിരി ഇത്രയും കനം മതി. ഇതേമാതിരി കനത്തിൽ എല്ലാം അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞ് വഴുതനങ്ങ ആയതുകൊണ്ട് രണ്ടാമതൊന്നുകൂടൊന്ന് വെള്ളത്തിയിട്ട് നമുക്കെടുക്കാം. ഇതേമാതിരി ഒരു വലയ്ക്കകത്തോട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് കടലമാവ്, കാൽ കപ്പ് അരിപ്പൊടി, പാകത്തിനുപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ സോഡ പൗഡർ. ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇത്തിരി മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞിടാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് മല്ലിയിലയും കറിവേപ്പിലയും ഫ്രിഡ്ജില്. അതുകൊണ്ട് അത് എടുത്തിട്ടാൽ മതി, അത് അരിഞ്ഞത് കാണിക്കാത്ത. ഇനി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വേണമെങ്കിൽ ഇടാം, എനിക്കതൊന്നും വേണ്ട. അതുകൊണ്ട് ഇനി നമുക്ക് എണ്ണ അടുപ്പേ വെക്കാം. എണ്ണ അടുപ്പേ വെച്ച് മൂക്കട്ടെ. നമ്മളുടെ എണ്ണ മൂത്തു, നമുക്ക് ഓരോ വഴുതനങ്ങ വീതം ഇങ്ങനെ മുക്കി പറക്കണം. ഇങ്ങനെ മുക്കി അടുപ്പയിലേക്ക് ഇടണം. അത് ഇത്രയും വെള്ളമേ ആകാവുള്ളൂ. ഒരുപാട് വെള്ളമായാൽ എണ്ണ കുടിക്കും, ഇത് പറ്റുകയും ഇല്ല. ഇത് ഓരോന്നും ഇതങ്ങി എടുക്കാം. കണ്ട ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. തിരിച്ചു മറിച്ചു ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതേമാതിരി ഒരു ടവലിലേക്ക് കോരിയാൽ മതി. ടിഷ്യൂ പേപ്പർ ഒന്നും വേണ്ട, ടവൽ നമുക്ക് നനച്ച് നനച്ചെടുക്കാം. പിന്നെയും നനച്ചെടുക്കാം. നമ്മളുടെ വഴുതനങ്ങ ബജ്ജി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.